iPhone 14 Pro Max നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വർക്കാണ് നിങ്ങൾ കാണിച്ചിരുന്നത്. അപ്പർ ബോർഡ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോവർ ബോർഡ് അപ്പർ ബോർഡ് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ റിപ്പയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബോർഡ് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതിൻ്റെ നെറ്റ്വർക്ക് വൈഫൈ സൗണ്ട് വരുന്നില്ല എന്നുള്ള കംപ്ലയിൻ്റ് ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ റീസ്റ്റാർട്ട് ഉണ്ടായിരുന്നു. അത് നമ്മൾ കംപ്ലയിൻറ്റ് സൊല്യൂഷൻ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. സൊല്യൂഷനായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇതുപോലെ വർക്ക് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും. വൈഫൈ